മച്ചാമാരെ, നിങ്ങളുടെ കയ്യിൽ ഷോൾഡർ ചെയ്യാനില്ലെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഷോൾഡർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ട്രിക്കായിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് 2 വയറെടുത്തതിന് ശേഷം അതിൻ്റെ ചെമ്പുകമ്പിയുള്ള ഭാഗം നമുക്കൊന്ന് കൂട്ടി പിരിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു ചെറിയ ലെഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കോപ്പർ വയറിന് മുകളിലായിട്ട് ഒന്ന് നന്നായി ചുറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ടിന്നൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ലൈറ്റർ യൂസ് ചെയ്തതിന് ശേഷം കോപ്പർ വയർ ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ലെഡ് നന്നായിട്ട് പിടിക്കുന്നതായിട്ട് കാണട്ടോ. മച്ചാമാരെ, നമ്മുടെ ഷോൾഡർ ഇവിടെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. ഇതിലും നല്ല വീഡിയോയുമായി കണ്ടുമുട്ടാം. ഓക്കെ, ബൈ.